ദൈവനാമത്തിന് മഹത്വം. ഇന്നു മുതൽ ഒരു പുതിയ സ്റ്റഡി സീരീസ് തുടങ്ങുവാനാണ് ആഗ്രഹിക്കുന്നത്. റാപ്ചർ നടന്നതിന് ശേഷം ജാതികൾക്ക് രക്ഷ ഉണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൽ സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിൽ നിന്നുള്ളതായി ആർക്കും എണ്ണിക്കൂടാത്ത ഒരു മഹാപുരുഷാരം നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, ജാതികളുടെ പൂർണ്ണസംഖ്യ തികഞ്ഞതിന് ശേഷമാണ് ദൈവം ഇസ്രായേലുമായിട്ട് ഇടപെടുന്നത്. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആ ക്രോധ ദിവസം അല്ലെങ്കിൽ യഹോവയുടെ ദിവസം എന്ന് പറയുന്ന ആ 7 വർഷത്തെ മഹോപദ്രവകാലത്തിൻ്റെ സംഭവങ്ങളാണ്. അത് ഇസ്രായേലുമായിട്ട് ദൈവം എക്സ്ക്ലൂസീവ്ലി നടത്തുന്നതാണ് എന്നുള്ളത് മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ ഈ സകല ജാതി ഗോത്രം വംശം ഭാഷകളിൽ നിന്നുള്ള ഈ പുരുഷാരം ആരാണെന്നുള്ളതാണ് ഇന്ന് എടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇത് നമ്മൾ കാണുന്നത് വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 17 വരെയുള്ള വാക്കുകളിലാണ്. ഇത് തുടങ്ങുന്നതിന് മുൻപേ നമ്മൾ അവിടെ കാണുന്നത് ദൈവം ഇസ്രായേലിൽ 144,000 പേരെ ഓരോ ഗോത്രത്തിൽ നിന്ന് മുദ്രയിട്ട് വേർപിരിക്കുന്നതാണ് കാണുന്നത്. അതിനുശേഷം പിന്നീട് ജാതികൾക്ക് രക്ഷയുണ്ടോ അതോ ഇനി സ്വർഗത്തിലെങ്ങാനും കാണപ്പെടുന്ന ജാതികളാണോ എന്താണ് എന്നുള്ളതാണ് ഇന്ന് നോക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു പക്ഷേ 2 അല്ലെങ്കിൽ അതിൽ കൂടുതൽ ക്ലാസ്സുകൾ തീരുള്ളൂ. ഇന്ന് സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിലും എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഏത് ജനസമൂഹത്തെക്കുറിച്ചാണ് എന്നുള്ളതാണ് ഇന്ന് എടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും പലരും ചിന്തിക്കുന്നത്, നമുക്കറിയാം ക്രിമായുഗത്തിൽ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ യഹൂദനെന്നോ യവനനെന്നോ ദാസനെന്നോ സ്വതന്ത്രനെന്നോ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ നമുക്ക് ഇന്ന് രക്ഷാകര പദ്ധതി തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ആ കൂട്ടർ തന്നെയാണ് എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. പക്ഷേ പഴയ നിയമവുമായിട്ട് കൂട്ടിപ്പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം 70 ആഴ്ചവട്ടം ദൈവം എക്സ്ക്ലൂസീവ്ലി യഹൂദനു വേണ്ടി ചെയ്തിരിക്കുന്നതാണെന്ന് നമുക്കറിയാം. ആ 70 ആഴ്ചവട്ടത്തിലെ സംഭവങ്ങളാണ് ദാനിയേൽ പ്രവചനം 12 ഈ കാലം വരെ സംഭവിച്ചിട്ടില്ലാത്ത മഹാകഷ്ടകാലം എന്ന് പറയുന്നുണ്ട്. അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും. ഈ പുസ്തകം എന്ന് പറയുന്നത് തന്നെ യഹൂദന്മാരായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. അന്ന് നിന്റെ ജനത്തിന് മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അപ്പം പിന്നെ ഇവിടെ കാണുന്ന ഈ മഹാപുരുഷാരം അതാരാണ് എന്നുള്ളത് നോക്കാം. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായത്തിൽ നിന്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും 70 ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അവസാനത്തെ ആഴ്ചവട്ടമാണ്. 62 ആഴ്ചവട്ടത്തിനും അവസാനത്തെ 1 ആഴ്ചവട്ടത്തിനും ഇടയ്ക്ക് നമ്മളൊരു ഗ്യാപ്പ് കാണുന്നുണ്ട്. അത് ജാതികൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷാകര പദ്ധതിയാണ്. അപ്പോൾ പഴയ നിയമത്തിൽ നിന്നൊക്കെ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്, എങ്ങും തന്നെ യഹൂദ ജാതിയുടെ വെളിയിൽ ഒരു രക്ഷാകര പദ്ധതി ദൈവം ഒരുക്കിയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. സക്രിയ പ്രവചനത്തിൽ വായിക്കുന്നു, യഹോവ ഇനിയും സിയോനെ ആശ്വസിപ്പിക്കുകയും യെരുശലേമിനെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് യഹൂദനുമായിട്ട് ദൈവം പ്രത്യേകമായ ഒരു രക്ഷാകര പദ്ധതിയിൽ ദൈവം ഇടപെടുന്നില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഭാവിയിൽ 1000 ആണ്ട് വാഴ്ചയിലും മഹോപദ്രവത്തിലും വീണ്ടും ഒരിക്കൽ കൂടെ ദൈവം യഹൂദനെ തിരഞ്ഞെടുക്കും. പത്രോസിൻ്റെ ലേഖനത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, അന്ത്യകാലത്ത് വെളിപ്പെടാനൊരുങ്ങിയിരിക്കുന്ന രക്ഷ എന്ന് പറയുന്നുണ്ട്. അതായത് യഹൂദനെ സംബന്ധിച്ച് ഈ മഹോപദ്രവത്തിലാണ് അവർക്ക് രക്ഷ എന്നുള്ളത് വ്യക്തമാണ്. യൂദ എഴുതിയിരിക്കുന്നതും പത്രോസും യാക്കോബും യോഹന്നാനുമൊക്കെ ലേഖനം എഴുതുന്നത് ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്കാണ്. അപ്പോൾ യൂദ എന്താ പറയുന്നത്? പ്രിയരെ, നമുക്ക് പൊതുവിലുള്ള രക്ഷ, അതായത് ഒരു സമൂഹമായിട്ട് രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. അതേസമയം ഇന്നത്തെ രക്ഷാകര പദ്ധതി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മൾ ഇൻഡിവിജ്വലി യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെടുക. അതേസമയം യഹൂദനെ സംബന്ധിച്ചുള്ള രക്ഷ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ യഹോവയെ മുറുകെ പിടിക്കുക എന്ന് മാത്രമല്ല, അവരുടെ അക്ഷരീകമായിട്ടുള്ള രക്ഷയും കൂടാണ്. ആൻറ്റി ക്രൈസ്റ്റിൽ നിന്നുള്ള എസ്കേപ്പ് അല്ലെങ്കിൽ ഭൗതികമായ രക്ഷയും കൂടെ കൂട്ടിയാണ് പറയുന്നത്. അതുകൊണ്ടാണ് പൊതുവിലുള്ള രക്ഷയെന്ന് യൂദായുടെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. ജർമ്മിയ പ്രവചനത്തിൽ, ആ നാളുകളിലും ആ കാലത്തും ഞാൻ ദാവീദിന് നീതിയുള്ളൊരു മുളയായവനെ മുളപ്പിക്കും, അവൻ ദേശത്ത് നീതിയും ന്യായവും നടത്തും, അന്നാളിൽ യഹൂദ രക്ഷിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അതായത് ഭാവി കാലത്ത് യഹൂദന്മാർ ഒരു സമൂഹമായിട്ട് അവർക്കൊരു രക്ഷാകര പദ്ധതി ദൈവം ഒരുക്കിയിട്ടുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ പറയുന്നു, ഇസ്രായേലോ യഹോവയാൽ നിത്യരക്ഷയ്ക്കായി രക്ഷിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. ഇന്ന് യഹൂദന്മാർ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ 7 വർഷത്തെ മഹോപദ്രവം എന്ന് പറയുന്നത് നിത്യരക്ഷയ്ക്കായിട്ട് യഹൂദനു വേണ്ടി മാത്രം ദൈവം മാറ്റിവെച്ചിരിക്കുന്നതാണ്, നിന്റെ ജനത്തിനും യെരുശലേമിനും 70 ആഴ്ചവട്ടം. ഇനിയും പൗലോസിൻ്റെ ലേഖനങ്ങളിലും നമ്മളിത് കാണുന്നുണ്ട്, ഇസ്രായേലിന് ദൈവം ഒരു സെപ്പറേറ്റ് രക്ഷാകര പദ്ധതി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. റോമാ ലേഖനത്തിൽ നിന്ന് വായിക്കാം, ദൈവം സ്വജനത്തെ തള്ളിക്കളഞ്ഞോ എന്ന് ഞാൻ ചോദിക്കുന്നു, ഒരു നാളുമില്ല.
ഞാനും ഇസ്രായേലിനല്ലോ, അബ്രഹാമിൻ്റെ സന്തതിയിൽ ബെന്യാമിൻ ഗോത്രത്തിൽ ജനിച്ചവൻ തന്നെ. സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിക്കാൻ ഈ രഹസ്യം അറിയാതെയിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായ കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും. ഇവിടെ നമ്മൾ വായിക്കുകയാണ്, ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായ കാഠിന്യം ഭവിച്ചിരിക്കുന്നു. പക്ഷേ ഇവിടെ എന്താ പറയുന്നത്, ഈ രഹസ്യം അറിയാതെ ഇരിക്കരുതെന്ന് പറയുന്നു. ഇത് ഒരു രഹസ്യമാണോ? പഴയ നിയമത്തിൽ പല ആവർത്തി നമ്മൾ വായിക്കുന്നല്ലേ. അപ്പോഴെന്താണ് ഇവിടുത്തെ രഹസ്യമെന്ന് ഞാൻ പറയാം. അല്ലെങ്കിൽ പഴയകാലത്ത് മറിഞ്ഞിരുന്നതും ഇപ്പോൾ പൗലോസിൽ കൂടെ വെളിപ്പെട്ടതുമായ രഹസ്യം എന്താണെന്നും ഞാൻ പറയാം. ഞാൻ ആദ്യം പറഞ്ഞു, യഹൂദന് ഒരു ആത്മീക അന്ധത അല്ലെങ്കിൽ കണ്ണുണ്ടായിട്ട് കാണാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെന്നുള്ളത് മോശയുടെ കാലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആവർത്തന പുസ്തകത്തിൽ പറയുന്നെങ്കിലും, തിരിച്ചറിയുന്ന ഹൃദയവും കാണുന്ന കണ്ണും കേൾക്കുന്ന ചെവിയും യഹോവ നിങ്ങൾക്ക് ഇന്നുവരെയും തന്നിട്ടില്ല എന്ന് മോശ ഇസ്രായേൽ മക്കളോട് പറയുന്നുണ്ട്. ഈ മോശ പറഞ്ഞ ഈ ശാപം യെശയ്യാപ്രവാചകൻ കൺഫേം ചെയ്ത് പറയുന്നുണ്ട്. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതെ ഇരിക്കേണ്ടതിന് നീ അവരുടെ ഹൃദയം തടിപ്പിക്കുകയും ചെവി മന്ദമാക്കി അവരുടെ കണ്ണ് അടച്ചു കളയുകയും ചെയ്യുക. അപ്പോൾ ഇത് എത്ര കാലം നിലനിൽക്കും എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. കർത്താവെ എത്രത്തോളമെന്ന് ഞാൻ ചോദിച്ചതിന് അവൻ, പട്ടണങ്ങൾ നിവാസികളില്ലാതെയും വീടുകൾ ആളില്ലാതെയും ശൂന്യമായി ദേശം തീരെ പാഴായി പോവുകയും യഹോവ മനുഷ്യരെ ദൂരത്ത് അകറ്റിയിട്ട് ദേശത്തിൻ്റെ നടുവിൽ വലിയൊരു നിർജ്ജന പ്രദേശം ഉണ്ടാകുകയും ചെയ്യുവോളം എന്ന് ഉത്തരം പറഞ്ഞു. ഇത് യെശയ്യാപ്രവാചകൻ പറഞ്ഞ വാക്കുകളാണ്. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് പറയാം, അശ്ശൂർ രാജാവ് ദേശത്തെ ശൂന്യമാക്കി, നെബൂഖദ്നേസർ രാജാവ് ശൂന്യമാക്കി, 70 ശൂന്യമാക്കപ്പെട്ടു. പക്ഷേ ഇത് സംഭവിച്ചോ? ഇല്ല, അവരുടെ ആത്മീയ അന്ധത ഇന്നും തുടരുന്നു. അപ്പോൾ അതിന് വേറൊരു ക്രൈറ്റീരിയയും കൂടെ പറയുന്നുണ്ട്. യെശയ്യാപ്രവചനം 32 പറയുന്നു, എൻ്റെ ജനത്തിൻ്റെ ദേശത്ത് ഉല്ലസിത നഗരത്തിലെ സകല സന്തോഷ ഭവനത്തിലും മുള്ളും പറക്കാരെ മുളയ്ക്കും. അതായത് ദേശം ശൂന്യമാകുമ്പോഴാണല്ലോ മുള്ളും പറക്കാരെ മുളയ്ക്കുന്നത്. അതായത് ശത്രുക്കൾ ഉണ്ടാകുക എന്നൊരർത്ഥവും കൂടെ അതിനുണ്ട്. അരമന ഉപേക്ഷിക്കപ്പെടും, ജനപുഷ്ടിയുള്ള നഗരം നിർജ്ജനമായി തീരും, കുന്നും കാവൽ മാളികയും സദാകാലത്തേക്കും ഗുഹകളായി ഭവിക്കും. അവ കാട്ടുകഴുതകളുടെ സന്തോഷസ്ഥാനവും ആട്ടിൻകൂട്ടങ്ങളുടെ മേച്ചിൽപ്പുറവും ആയിരിക്കും. കാട്ടുകഴുത എന്ന് പറയുന്നത് ഇസ്മായേല് കാട്ടുകഴുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ മീനിങ് മനസ്സിലാകുന്നുണ്ട്. അതായത് യെരുശലേമിനെ ഇസ്മായേലിൻ്റെ ആൾക്കാർ ടേക്ക് ഓവർ ചെയ്യുന്നതിനെ കൂടെ കൂട്ടിയാണിത് പറയുന്നത്. ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. അന്ന് മരുഭൂമിയിൽ ന്യായം വസിക്കും, ഉദ്യാനത്തിൽ നീതി പാർക്കും. അപ്പോൾ രണ്ട് ക്രൈറ്റീരിയയാണ്. യഹൂദൻ്റെ ആത്മീക അന്ധത മാറണമെന്നുണ്ടെങ്കിൽ ദൈവം ഉയരത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ അവരുടെ മേൽ പകരണം. അതുപോലെ നിർജ്ജന പ്രദേശം ഉണ്ടാകുക, അതായത് ശൂന്യത ഉണ്ടാകുകയും വേണം, ദൈവം ആത്മാവിനെ പകരുകയും ചെയ്യണം. പക്ഷേ പൗലോസ് എന്താ പറയുന്നത്, ഈ രഹസ്യം അറിയാതെ ഇരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും. അപ്പോൾ പൗലോസ് പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞാൽ, ജാതികളുടെ പൂർണ്ണസംഖ്യ തേരുവോളം ഇസ്രായേലിന് കാഠിന്യം ഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലിന് അംശമായിട്ട് കാഠിന്യം ഭവിച്ചിരിക്കുന്നുവെന്ന് മോശ പറഞ്ഞു, യെശയ്യാപ്രവാചകൻ പറഞ്ഞു, ഉയരത്തിൽ നിന്ന് ആത്മാവിനെ പകരുവോളം എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് ക്രൈറ്റീരിയ, ദേശം ശൂന്യമായി പോകണമെന്നുള്ളതും ആത്മാവിനെ പകരുവോളം ആത്മീയ അന്ധത ഉണ്ടെന്നുള്ളത് പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷേ പൗലോസിന് വെളിപ്പെട്ട ഒരു മർമ്മമാണ് ജാതികളുടെ പൂർണ്ണസംഖ്യയും ചേരണം. ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ജാതികളിൽ നിന്നൊരു ജനത്തെ എടുക്കാൻ തീരുമാനിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൂടെ സംഭവിച്ചാലേ യഹൂദൻ്റെ രക്ഷ വരുവുള്ളൂ അല്ലേ. അപ്പോൾ ഇത് ഈ ഒരു വിവരം പഴയ നിയമത്തിലെ വിശ്വാസികൾ പഴയ നിയമത്തിൽ ദൈവം വെളിപ്പെടുത്താതിരുന്നതാണ്. പക്ഷേ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട് സകല ജാതികളുടെയും പ്രാർത്ഥനാലയമായി തീരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വ്യത്യാസം മനസ്സിലായോ? അത് യഹൂദ മതാനുസാരിയായിട്ട് രക്ഷിക്കപ്പെടുന്നതും ഇത് അബ്രഹാമിൻ്റെ അനുഗ്രഹം യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി കൂടാതെ ലഭിക്കുന്നതുമായ പുതിയ രക്ഷാകര പദ്ധതിയാണ്. ഇത് പൗലോസിന് മാത്രമാണ് യേശുക്രിസ്തു വെളിപ്പെടുത്തിയത്. ഇനി ഒന്നുകൂടെ വായിക്കാം, സഹോദരന്മാരെ നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിക്കാൻ ഈ രഹസ്യം അറിയാതെ ഇരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായ കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും. അപ്പോൾ ഇസ്രായേലിനൊരു സെപ്പറേറ്റ് രക്ഷാകര പദ്ധതിയുണ്ട്. ആ രക്ഷാകര പദ്ധതികൾക്ക് മുൻപേ സംഭവിക്കേണ്ട എന്താണ്? ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരണം. അപ്പോൾ നമ്മുടെ ഒറിജിനൽ ക്വസ്റ്റ്യൻ എന്താണ്? വെളിപ്പാട് പുസ്തകത്തിൽ 7 കാണുന്ന ഈ ജാതികൾ ആരാണെന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ജാതികളുടെ പൂർണ്ണസംഖ്യ തികഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ജാതികളുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ ഇതെന്തുവാണ്? വേദപുസ്തകത്തിൽ
പരസ്പരം കോൺട്രാഡിക്ഷൻ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത് കോൺട്രാഡിക്ഷൻ ആയിരിക്കില്ല, എന്തെങ്കിലും ഒരു മർമ്മമാണ് എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്, യഹൂദന് ഭാവിയിൽ ഒരു രക്ഷാകര പദ്ധതി, ഒരു കോമൺ സാൽവേഷൻ ഉണ്ട്, അല്ലേ, ഒരു രാജ്യമായിട്ട് അവർക്കൊരു സാൽവേഷൻ ഉണ്ട്. യഹോവ ഒരിക്കൽ കൂടി യെരുശലേമിനെ തിരഞ്ഞെടുക്കും, യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും. അന്നാളിൽ ദാവീദ് ഗ്രഹത്തിലും യെരുശലേം നിവാസികൾക്കും പാപത്തിൻ്റെയും മാലിന്യത്തിൻ്റെയും പരിഹാരത്തിനായി ഒരു ഉറവ് തുറന്നിരിക്കും. അതായത് ആർക്കൊക്കെയാണ്? ദാവീദ് ഗ്രഹത്തിനും യെരുശലേം നിവാസികൾക്കും ഒരു ഉറവ തുറന്നിരിക്കും. യോവേൽ പ്രവചനത്തെ വായിക്കുന്നു, യഹോവയുടെ വലുതും ഭയങ്കരവുമായുള്ള ദിവസം വരും മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും. യഹോവ അരുളി ചെയ്തതുപോലെ സിയോൻ പർവ്വതത്തിലും യെരുശലേമിലും ഒരു രക്ഷിതഗണവും ശേഷിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ യഹോവ വിളിപ്പാനുള്ളവരും ഉണ്ടാകും. അപ്പോൾ സിയോൻ പർവ്വതത്തിലും യെരുശലേമിലും ആണ് അന്ന് രക്ഷ, അല്ലാതെ വിശ്വാസത്താലുള്ള നീതീകരണമില്ല. അപ്പോൾ വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൽ സകല ജാതി, ഗോത്രം, വംശം, പുരുഷാരം എന്ന് പറയുന്നത് എന്തോ ഒരു മർമ്മമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബൈബിളിലെ ഏതൊരു പുസ്തകമാണെങ്കിലും അതിനെ അതിൻ്റെ ഓവറോൾ കോണ്ടെക്സ്റ്റിൽ നിന്ന് അടർത്ത് മാറ്റി നമുക്ക് പഠിക്കാൻ സാധിക്കത്തില്ല. വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് മാത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇതിന് ശേഷം സകല ജാതികൾക്കും ഗോത്രങ്ങൾക്കും വംശങ്ങൾക്കും ഭാഷകളിൽ നിന്നും, അതായത് ഭൂലോകത്തെല്ലാവർക്കും ജാതികൾക്കൊരു രക്ഷയുണ്ടെന്ന് നമുക്ക് വേണേൽ തോന്നാം. പക്ഷേ നമ്മളിപ്പം കണ്ടു വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ സംഭവങ്ങൾ ഇത് പ്രോഫറ്റിക്കൽ പ്രോഗ്രാമാണ്. ഇത് ദൈവം മുന്നുകൂട്ടി അരളി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് യഹൂദന് ഭാവിയിലുള്ള രക്ഷാകര പദ്ധതി. അതേസമയം ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് അത് ഒരു മിസ്റ്ററി പ്രോഗ്രാമാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു അത് പൗലോസിൽ കൂടാണ് യേശു ക്രിസ്തു വെളിപ്പെടുത്തിയത്, അല്ലേ. അപ്പോൾ യഹൂദനെ സംബന്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ തന്നെ പഴയ നിയമത്തിൽ പല ആവർത്തി നമ്മൾ കാണുന്നതാണ്. യേശു ക്രിസ്തുവിൻ്റെ 2-ാം വരവിനെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം മാത്രമല്ല പറയുന്നത്, തെസലോനിക്കൽ ലേഖനം 2-ാം അധ്യായം പറയുന്നുണ്ട്. നിൻ്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തെന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ ഒലിവുമലയിൽ വെച്ച് യേശുക്രിസ്തു പറഞ്ഞത് 3 സുവിശേഷങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ദാനിയേൽ പ്രവചനത്തിൽ കാണുന്നുണ്ട്. ഇനിയും ഇതേ കാര്യങ്ങൾ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്, പഴയ നിയമ പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് എക്സ്ക്ലൂസീവ്ലി ആവർത്തന പുസ്തകം 28 മുതൽ 34 വരെയുള്ള അധ്യായങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഇതേ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു വചനത്തെ അടർത്തി മാറ്റി നമുക്ക് പഠിക്കാൻ സാധിക്കുകയില്ല. നമുക്കറിയാം വെളിപ്പാട് പുസ്തകമാണ് ഏറ്റവും ലേറ്റസ്റ്റ് റെവലേഷൻ എന്ന് പറഞ്ഞ് പലരും ഇപ്പോൾ ഇതൊരു ദുരുപദേശമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഭാവി കാലത്ത് സകല ജാതി, ഗോത്രം, വംശം, പുരുഷാരം എന്ന് പറയുന്നത് സഭയെ സ്വർഗത്തിൽ കാണുന്നതാണെന്ന് പഠിപ്പിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അവർ പഴയ നിയമത്തിൽ നിന്നെങ്ങും ഇത് ടച്ച് ചെയ്യാതെ പഠിപ്പിക്കുമ്പോൾ ഇത് പുതിയ ഉപദേശമാണ്, ഇത് പുതിയതാണ്, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഏറ്റവും ലേറ്റസ്റ്റ് റെവലേഷൻ എന്ന് പറഞ്ഞ് പ്രവചന പുസ്തകങ്ങളെ തമസ്കരിക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. യേശുക്രിസ്തു പറഞ്ഞു, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്ന് പറഞ്ഞു. അതായത് പ്രവാചകന്മാരുടെ പുസ്തകം കൂടെ വായിച്ചില്ലെങ്കിൽ നമ്മൾ മന്ദബുദ്ധികളായിപ്പോകും. പൗലോസ് അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിക്കാൻ ഈ രഹസ്യം അറിയാതെ ഇരിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഒരു വചനം മാത്രം അടർത്തിയെടുത്ത് പഠിപ്പിച്ചാൽ അത് ദുരുപദേശമായി തീരും. മത്രോസ് പറഞ്ഞു, പ്രവാചകവാക്യം അധികം സ്ഥിരമായിട്ട് നമുക്കുണ്ട്, നേരം വെളുക്കുവോളം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ പ്രവാചകവാക്യത്തെ കരുതിക്കൊള്ളണം എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവവചനത്തിൽ നിന്ന് എന്തെങ്കിലും നമ്മളൊരു തിയോളജി ഉണ്ടാക്കും, അതിൻ്റെ ടോട്ടാലിറ്റിയിൽ പഠിച്ചില്ലെങ്കിൽ മഹോപദ്രവത്തിന് ശേഷം ജാതികൾക്ക് രക്ഷയുണ്ടെന്നോ അല്ലെങ്കിൽ സ്വർഗത്തിൽ ഈ പുരുഷാരത്തെ കാണുകയാണ് എന്നൊക്കെ നമുക്ക് വേണേൽ തിയോളജി ഉണ്ടാക്കാം, പക്ഷേ അത് ദുരുപദേശമായി തീരും. അപ്പോൾ റാപ്ചർ എന്ന് പറയുന്നത് ഒരു വൺ ടൈം ഇവൻ്റാണ്. യേശു ക്രിസ്തു തന്നിലുള്ള വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്ന ആൾക്കാർ അവർ മരിച്ചവരാണെങ്കിലും അവർ ഉയർക്കും, ഇന്ന് ജീവനോടിരിക്കുന്നവരും അവർക്ക് രൂപാന്തരം സംഭവിക്കും. ഓക്കെ, ബോഡി ഓഫ് ക്രൈസ്റ്റ് പല ഭാഗങ്ങളായിട്ടല്ല സ്വർഗത്തിൽ ചേരുന്നത്. ആദ്യം ഉടല് പോയി, പിന്നെ നഖം പോയി, മുടി പോയി, അങ്ങനല്ല. ഒരൊറ്റ ബോഡി ഓഫ് ക്രൈസ്റ്റ് ആയിട്ട് സ്വർഗത്തിൽ നമ്മൾ പോകുന്നത്. ഓക്കെ, പറഞ്ഞു വരുന്നതിൻ്റെ സാരം ഇതാണ്, ജാതികളുടെ പൂർണ്ണസംഖ്യ തികയുമ്പോൾ ദൈവം റാപ്ചർ നടത്തും. അതിനുശേഷം പിന്നെ ഭൂമിയിൽ ജാതികൾക്ക് ഈ പറഞ്ഞ രീതിയിൽ രക്ഷാകര പദ്ധതി അവശേഷിക്കുന്നില്ല. പിന്നെ ഉള്ളത് 7 വർഷത്തെ മഹോപദ്രം, അത് എക്സ്ക്ലൂസീവ്ലി ദൈവം യഹൂദന് വേണ്ടി മാത്രം വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഈ സകല ജാതികളും ഗോത്രങ്ങളും വംശവും ഭാഷയും എന്ന് പറയുന്നത് ആരാണെന്ന് നോക്കാം. ഇവിടെ പറയുന്ന ഇതേ വാക്കുകൾ
ബൈബിളിൽ വെളിപ്പാട് പുസ്തകത്തിൽ ഏകദേശം 7 ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങിയെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം 3.5 ദിവസം കാണും എന്ന് പറയുന്നുണ്ട്. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാനും അതിനധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അധികാരം ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. വേറൊരു ദൂതൻ ആകാശമധ്യയെ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതി ഗോത്രം ഭാഷ വംശമായവരോട് അറിയിപ്പാൻ അവൻ്റെ പക്കൽ ഒരു നിത്യസുവിശേഷം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഏകദേശം ഇതുപോലുള്ള 2 ഭാഗങ്ങളോടെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ അവൻ എന്നോട് പറഞ്ഞത്, നീ കണ്ടതും വേശിയിരിക്കുന്നതുമായ വെള്ളം വംശങ്ങളും പുരുഷാരങ്ങളും ജാതികളും ഭാഷകളും അത്ര. ഇവിടെ ഒരു വേർഡ് മിസ്സിങ്ങാ. എന്താണെന്നറിയോ? ഗോത്രം എന്ന് പറയുന്ന വേർഡ് മിസ്സിങ്ങാ. ഇനി ഒരു ഭാഗത്തൂടെ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവിടെയും ഈ ഗോത്രം എന്ന് പറയുന്ന വാക്ക് മിസ്സിങ്ങാ. അവൻ എന്നോട്, നീ ഇനിയും അനേകം വംശങ്ങളെയും ജാതികളെയും ഭാഷകളെയും രാജാക്കന്മാരെയും കുറിച്ച് പ്രവചിക്കേണ്ടി വരും എന്ന് പറയുന്നു. അവിടെ ഗോത്രം എന്ന് പറയുന്ന വാക്ക് മിസ്സിങ്ങാണ്. അപ്പോൾ ഇവിടുത്തെ മർമ്മം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ? അതായത് 7 ഭാഗത്ത് പറയുന്നുണ്ട്, സർവ്വഗോത്രം ഭാഷ വംശം ജാതി എന്ന് 7 പ്രാവശ്യം പറയുന്നുണ്ട്. അതിൽ 5 ഭാഗത്ത് നമ്മൾ ഗോത്രം എന്ന വാക്ക് പറയുന്നുണ്ട്, ബാക്കി 2 ഇടത്ത് ഗോത്രം നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുക? യഹൂദന്മാരുടെ 12 ഗോത്രത്തിലും സകല ഭാഷയും വംശവും ജാതി. അതായത് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഹോപദ്രവത്തിൻ്റെ സമയത്ത് ഇസ്രായേലിൽ വരുന്ന യഹൂദന്മാർ എല്ലാ ഭാഷയും പറയുന്നവരാണോ? അവർ ലോകത്തിൻ്റെ എത്രയോ ഭാഷ പറഞ്ഞിട്ടാണ് അവിടെ വരുന്നത്. അവരെല്ലാ ഗോത്രവും ഉണ്ടോ? ഉണ്ട്. നമുക്കറിയാം 144,000 പേര് സകല ഗോത്രത്തിലെ ആൾക്കാരാണ്. അവർ സകല വംശത്തിലെയാണോ? അതായത് ഗോത്രത്തിൻ്റെ സബ് ഡിവിഷനാണ് സകല വംശം. ഇനി അവരെവിടെ നിന്നൊക്കെയാണ് വരുന്നത്? സകല ജാതിയിൽ നിന്ന് അല്ലെങ്കിൽ എല്ലാ നേഷൻസിൽ നിന്നല്ലേ വരുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. ഇനി ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ, ഈ 3.5 ദിവസം ശവം അവിടെ കാണുന്നത് ആരാണ്? ബേസിക്കലി അത് കാണുന്നത് എല്ലാവരും ടി വി കൂടെ കാണുമെന്നാണ് പണ്ട് നമ്മൾ കേട്ടിരുന്നത്. അത് ശരിക്കും ആരാണ് അവിടെ കാണുകയും മധുരം വിതരണം ചെയ്യുന്ന ആരാ? സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും എന്ന് പറയുന്ന ആരാ? അന്ന് ഇസ്രായേലിൽ മഹോപദ്രവത്തിൻ്റെ സമയത്ത് നമുക്കറിയാം അവിടെ മന്ദിരമുണ്ട്. മന്ദിരം പണിയുമ്പോൾ അവിടെ ഉത്സവത്തിനായിട്ട് വരുന്ന എവിടുന്ന ലോകത്തിൻ്റെ 4 സ്ഥലത്തു നിന്നുള്ള യഹൂദന്മാർ, അമേരിക്ക തന്നെ 40 ലക്ഷം യഹൂദന്മാരുണ്ട്. അപ്പോൾ സകല യഹൂദന്മാരും എല്ലാ ഗോത്രത്തിലുള്ളവരും എല്ലാ ഭാഷ പറയുന്നവരായ യഹൂദന്മാരും എല്ലാ ജാതികളിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വരുന്ന യഹൂദന്മാരാണ് ഈ 2 പ്രവാചകന്മാർ കൊന്നു കിടക്കുമ്പോൾ ശവം കല്ലറയിൽ വെക്കാൻ സമ്മതിക്കാതിരിക്കുന്നത്. അല്ല, നമ്മൾ കേരളത്തിൽ കിടക്കുന്നവർ ആണോ? അത് അല്ല. അതുപോലെ ആൻറ്റി ക്രൈസ്റ്റ് ലോകം മുഴുവൻ ഭരണം നടത്തുമെന്ന് വിശ്വസിക്കാനുള്ളൊരു വചനത്തിൻ്റെ കാര്യം ഇതാണ്. പക്ഷേ മറ്റുള്ള ഭാഗത്ത് നമുക്ക് നോക്കിയാലറിയാം ആൻറ്റി ക്രൈസ്റ്റിന് 10 രാജ്യങ്ങളാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ അധികാരം ആരുടെ മേളിലാണ് കൊടുക്കുന്നത്? ഇസ്രായേലിൻ്റെ മേളിലാണ് ബേസിക്കലി ദൈവം അധികാരം കൊടുക്കുന്നത്. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാനും അതിനധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അധികാരം ലഭിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഇസ്രായേലിൽ അന്ന് മടങ്ങി വരുന്ന അല്ലെങ്കിൽ അന്ന് ഇസ്രായേലിൽ താമസിക്കുന്ന എല്ലാ യഹൂദന്മാരുടെ മേലിലും അവകാശം ലഭിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ദൂതൻ അന്ന് സുവിശേഷം, നിത്യസുവിശേഷം, കൃപയുടെ സുവിശേഷമല്ല വിളിച്ചു പറയുന്നത്. പിന്നീട് 1000 ആണ്ടിലുള്ള നിത്യസുവിശേഷം, അതായത് രാജ്യത്തിൻ്റെ സുവിശേഷമാണ് വിളിച്ചു പറയുന്നത്. അതാരോടാണ് വിളിച്ചു പറയുന്നത്? ജാതികൾക്ക് രക്ഷയില്ലെങ്കിൽ പിന്നെ ഇതാരോടായിട്ട് സുവിശേഷം വിളിച്ചു പറയുന്നത്? വേറൊരു ദൂതൻ ആകാശമധ്യ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ, അതായത് ഭൂമിയിൽ വസിക്കുന്ന, അന്നേരം ഇസ്രായേൽ വസിക്കുന്ന സകല ഗോത്രത്തിൽ നിന്നും സകല രാജ്യത്തിൽ നിന്നും എല്ലാ ഭാഷയും പറയുന്ന, എന്നാൽ എല്ലാ ഈ ഗോത്രത്തിൻ്റെ സബ് ഡിവിഷനാണ് വംശമെന്ന് പറയുന്നത്, അവരോടാണ് ഈ നിത്യസുവിശേഷം അല്ലെങ്കിൽ മാനസാന്തരപ്പെടാൻ വേണ്ടി വിളിച്ചു പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 15-ലും 10-ാം അധ്യായത്തിൻ്റെ 10-ൻ്റെ 11-ലും ഇതുപോലെ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഗോത്രം എന്ന് പറയുന്ന വാക്കില്ല. കാര്യം എന്നാ? ഇത് ബേസിക്കലി പറയുന്നത് എല്ലാവരെയാണ്, ജാതികളെ മുഴുവനായിട്ടാണ് പറയുന്നത് ഈ 2 വാക്യങ്ങൾ. ആൻറ്റി ക്രൈസ്റ്റ് ജാതിയിൽ നിന്ന് കയറി വരുന്നു എന്ന് പറയാൻ വേണ്ടി പറയുമ്പോൾ വംശം, പുരുഷാരം, ജാതി, ഭാഷ എന്ന് പറയുന്നുണ്ട്. ഗോത്രം എന്ന് പറയുന്ന വാക്ക് മിസ്സിങ് ആണ്. ഇതുതന്നെയാണ് യോഹന്നാനോട് പറയുന്നത്, അവൻ എന്നോട് നീ ഇനിയും അനേകം വംശങ്ങളെയും ജാതികളെയും ഭാഷകളെയും രാജാക്കന്മാരെയും കുറിച്ച് പ്രവചിക്കേണ്ടി വരും. അതായത് ജെറമ്യയുടെയൊക്കെ പ്രവചനം പോലെ മറ്റുള്ള രാജ്യങ്ങളെക്കുറിച്ച് പ്രവചിക്കേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അതിന് മുൻപുള്ള 5 ഭാഗങ്ങൾ നമ്മൾ കാണുന്ന യഹൂദന്മാരെക്കുറിച്ചാണ്. ഇതിന് ഞാൻ സപ്പോർട്ടിംഗ് ആയിട്ട് കുറച്ച് വചനം കൂടെ വായിച്ചു കേൾപ്പിക്കാം. നമുക്കറിയാം ഗോഗും ആഗോഗ് യുദ്ധത്തിന് ആൻറ്റി ക്രൈസ്റ്റ് വരുന്ന കാര്യം എസെക്കിയേൽ പ്രവചനം 38-39-ാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ. ഈ പ്രവചനത്തിൻ്റെ പ്രത്യേകത, അത് 2 യുദ്ധങ്ങളെ പ്രവചനം എപ്പോഴും എക്സ്റ്റെൻഡഡ് മീനിങ്ങിലാണ് പറയുന്നത്. ഗോഗും ആഗോഗ് എന്ന് പറയുന്നത് ആൻറ്റി ക്രൈസ്റ്റ് മഹോപദ്രവത്തിൽ ഇസ്രായേലിനെതിരെ വരുന്നതുകൊണ്ട്
ആയിരം ആണ്ടിന് ശേഷം വരുന്നതുകൊണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ സെൻറ്റൻസ് ആയിരം ആണ്ടിന് ശേഷം ദൈവം യഹൂദന്മാരെ കൂട്ടി വരുത്തിയതിന് ശേഷം വരുന്ന ഗോഗ് മാഗോഗിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് ഈ സെൻറ്റൻസ്. ഒരുങ്ങിക്കൊള്ളുക, നീ നിൻ്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിൻ്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവിൻ, നീ അവർക്ക് മേധാവി ആയിരിക്കുക. മാഗോഗ് ദേശത്തിൻ്റെ പ്രഭുവായ ഗോഗിനോട് പറയുന്ന വാക്കുകളാണ്. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. ആയിരം ആണ്ട് വാഴ്ചയുടെ അവസാനം പിശാചിനെ തുറന്നുവിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനെക്കുറിച്ചുകൂടെ കൂട്ടിയാണ് ഇത് പറയുന്നത്. വാളിന് ഒഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. ആരെയാണ് ഈ ശേഖരിച്ചത്? ദൈവം വടക്കിനോട് തരിക, തെക്കിനോട് തടുത്തു വെക്കരുത് എന്ന് പറഞ്ഞ് ശേഖരിക്കുന്നത് ആരെയാണ്? ഇസ്രായേൽ മക്കളെ അല്ലേ. അറുതി മുതൽ അറുതി വരെ ചിതറിപ്പോയ ഇസ്രായേൽ മക്കളെ ശേഖരിച്ച് പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതായ ജനമാണിവിടെ. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇന്ന് ലോകത്തുള്ള സകല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടൊരു ജനമാണ് ഇസ്രായേൽ വന്ന് താമസിക്കുന്നത്. ശേഖരിക്കപ്പെട്ടുക എന്ന് പറഞ്ഞാൽ അവർ സ്വന്തമായിട്ട് വന്നതാണ്. പക്ഷേ ദൈവം ശേഖരിക്കുന്ന ഒരു ജനത്തോടെ അടുത്തിടെ വീണ്ടും ആയിരം ആണ്ട് വാഴ്ചയുടെ അവസാനം ഗോഗ് മാഗോഗ് യുദ്ധത്തിന് വരുമല്ലോ. അതാണ് ഇവിടെ പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതെന്ന് പറയുന്നത്. ഇനി ദാവീദ് പറഞ്ഞ വാക്കുകൾ വായിക്കാം. നീ മിസ്രയീമിൽ നിന്നും ജാതികളുടെയും അവരുടെ ദേവന്മാരുടെയും കൈവശത്ത് നിന്ന് നിനക്കായി വീണ്ടെടുത്തിരിക്കുന്ന നിൻ്റെ ജനം എന്ന് പറയുന്നു. ഈ ദാവീദിൻ്റെ കാലത്ത് നമുക്കറിയാം മിസ്രയീമിൽ നിന്നല്ലേ കൊണ്ടുവന്നത്. പക്ഷേ പ്രവചനത്തിൻ്റെ പ്രത്യേകത എന്താണ്? ദാവീദ് ഇത് ഫ്യൂച്ചറുടെ കണ്ടാണ് പറയുന്നത്. നീ മിസ്രയീമിൽ നിന്നും ജാതികളുടെയും അവരുടെ ദേവന്മാരുടെയും കൈവശത്ത് നിന്ന് നിനക്കായി വീണ്ടെടുത്തിരിക്കുന്ന ജനം, അതായത് ഭൂമിയുടെ അറുതി മുതൽ അറുതി വരെ ചിതറിപ്പോയിട്ട് തിരിച്ചു കൊണ്ടിരിക്കുന്ന ജനം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതേ അർത്ഥം നമുക്കിവിടെ നമ്മൾ കാണുന്നുണ്ട്. നീ അറുക്കപ്പെട്ടു, നിൻ്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി എന്ന് പറയുമ്പോൾ ഇതേ മീനിങ് ആണ് ഇവിടെ വരുന്നത്. ഇതുപോലെ തന്നെ ഒരു വചനം വായിക്കും യെശയ്യാപ്രവചനത്തിൽ നിന്ന്. തോട്ടങ്ങളിൽ പോകേണ്ടതിന് നടുവനെ അനുകരിച്ച്, നടുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലീഡറെ അനുകരിച്ച് തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വെടിപ്പാക്കുകയും പന്നിയിറച്ചി, അറപ്പ്, ചുണ്ടലി എന്നിവ തിന്നുകയും ചെയ്യുന്നവൻ ഒരുപോലെ പൊടിഞ്ഞു പോകുന്ന യഹോവയുടെ അരുളപ്പാട്. നമുക്കറിയാം കോഷർ ഫുഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പന്നിയിറച്ചി അങ്ങനെയുള്ള മൃഗങ്ങളെ ഒന്നും തിന്നാൻ സാധിക്കുകയില്ല. ഓക്കെ, അങ്ങനെ ഈ സെക്യുലറിസം കൂടുമ്പോൾ യഹൂദന്മാരതൊക്കെ വിട്ട് നടക്കുന്നവർ അവർ മുടിഞ്ഞു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് യഹൂദനോട് പറയുന്ന വാക്കുകളാണെന്ന് ഓർത്തോണം. മുന്നോട്ട് വായിക്കാം. ഞാൻ അവരുടെ പ്രവൃത്തികളെയും വിചാരങ്ങളെയും അറിയുന്നു. ആര്? യഹൂദന്മാരുടെ കാര്യമാണ് പറയുന്നത്. ഞാൻ സകല ജാതികളെയും ഭാഷക്കാരെയും ഒന്നിച്ചു കൂട്ടുന്ന കാലം വരുന്നു. അപ്പോൾ നമ്മൾ ഓർക്കും ഇത് സകല ജാതികളിൽ നിന്നും ദൈവം യെരുശലേമിൽ കൂട്ടി വരുത്തുന്നവരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ഓർക്കും. പക്ഷെ മുന്നോട്ട് വായിക്കുമ്പോൾ മനസ്സിലായി ഇത് സകല ജാതിയിലും ചെതറിപ്പോയിരിക്കുന്ന യഹൂദനെയും കൂടെ കൂട്ടിയാണ് ഇത് പറയുന്നത്. അവർ വന്ന് എൻ്റെ മഹത്വം കാണും, ജാതികളും കാണും, യഹൂദന്മാരും കാണും. ഞാൻ അവരുടെ ഇടയിൽ ഒരു അടയാളം പ്രവർത്തിക്കും. അവരിൽ രക്ഷിക്കപ്പെട്ട ചിലരെ ഞാൻ തർശീഷ് വില്ലാളികളായ പുൽ ലുദ്ധ എന്നിവരെയും തുബാൽ യവാൻ എന്നിവരുമായ ജാതികളുടെ അടുക്കിലേക്കും എൻ്റെ കീർത്തി കേൾക്കുകയും എൻ്റെ മഹത്വം കാണുകയും ചെയ്തിട്ടില്ലാത്ത ദൂരദ്വീപുകളിലേക്കും അയക്കും. അവർ എൻ്റെ മഹത്വത്തെ ജാതികളുടെ ഇടയിൽ പ്രസ്താവിക്കും. അതായത് അവരിൽ രക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ എസ്കേപ്പ് ആകപ്പെട്ട എന്ന് പറയുന്നത് എന്താ? മഹോപദ്രവത്തിൽ ചാടിപ്പോയ അല്ലെങ്കിൽ എസ്കേപ്പ് ചെയ്ത ആൾക്കാരെയാണ് ദൈവം പിന്നീട് ആയിരം ആണ്ടിൽ സുവിശേഷം പറയാൻ വേണ്ടി അയക്കുന്നത്. അത് ജാതികളിലേക്ക്, ആയിരം ആണ്ടിലെ സുവിശേഷത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. യേശുക്രിസ്തു ഇതേ വചനമാണ് ഇവിടെ പറയുന്നത്, നമ്മുടെ മത്തായി സുവിശേഷത്തിൽ പറയുന്നത്. സകല ജാതികളെ ശിഷ്യനാക്കിക്കൊള്ളാൻ പറയുമ്പോൾ അന്ന് കൃപയുടെ സുവിശേഷമല്ല പറയുന്നത്. അന്ന് പഴയ നിയമത്തിലെ രക്ഷാകര പദ്ധതി, അതായത് യേശുക്രിസ്തു ആണ് മശിഹ എന്ന് യഹൂദന്മാരുടെ ഇടയിൽ പറയുകയും ആ യഹൂദന്മാരൊന്നിച്ച് വിശ്വസിച്ചേച്ച് ലോകത്തോട് രക്ഷാകര പദ്ധതി വിളിച്ചു പറയുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ ഒറിജിനൽ പ്ലാൻ അല്ലേ. പൗലോസിനെ എടുക്കുന്നതിന് മുൻപ് ഈ പ്ലാനാണ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്. സകല ജാതികളിലോടും പോയി ശിഷ്യരാക്കാൻ പറയുമ്പോൾ ആദ്യം യെരുശലേമിൽ തുടങ്ങി ശമരിയയിലും സകല ജാതികളിലും ചെന്ന് ആദ്യം അവർ രാജ്യത്തിൻ്റെ സുവിശേഷം പറഞ്ഞ് യഹൂദൻ ഒന്നിച്ച് മാനസാന്തരപ്പെട്ടതിന് ശേഷം അവർ വേണമായിരുന്നു സുവിശേഷം പറയാൻ. പക്ഷേ അവരത് ചെയ്യാഞ്ഞതുകൊണ്ട് ദൈവം കൃപായുഗം തുറന്നു. പക്ഷേ ഈ കൃപായുഗം തീർന്ന് ജാതികളുടെ പൂർണ്ണസംഖ്യ തികഞ്ഞതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടെ യഹൂദൻ ലോകത്തോട് സുവിശേഷം പറയും. ആ വാക്യമാണ് ഇവിടെ പറയുന്നത്. നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്തായിരുന്നു? ഞാൻ സകല ജാതികളെയും ഭാഷക്കാരെയും ഒന്നിച്ച് കൂട്ടുന്ന കാലം വരുന്നു. അതായത് ലോകത്തെല്ലായിടത്തും ചിതറിപ്പോയ യഹൂദന്മാരെ ഇസ്രായേലിലേക്ക് തിരിച്ചു കൂട്ടുന്ന കാലം വരുന്നു. അപ്പോൾ അവിടെ എല്ലാ ജാതിയിൽ നിന്നുകൊണ്ട് എല്ലാ ഭാഷയും യഹൂദൻ പറയും. എല്ലാ ഗോത്രത്തിലെ ആൾക്കാരുണ്ട് അല്ലേ. 144,000 പോലെ എല്ലാ ഗോത്രത്തിലെ ആൾക്കാരുണ്ട്. അവർ എല്ലാ വംശത്തിലെ ആൾക്കാരും ഉണ്ട്. മഹോപദ്രവത്തിൻ്റെ അവസാനം നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയെങ്കിൽ നിന്ന് തിന്നുകുടിക്കുകയും സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേൽ ഗോത്രം 12 ന്യായം വിധിക്കുകയും ചെയ്യും. നമ്മുടെ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന 10 ഗോത്രം മിസ്സിംഗ് ആണെന്ന അല്ലേ, ലോസ്റ്റ് 10 ട്രൈബ്സ് എന്നല്ല. ദൈവം എല്ലാ ഇസ്രായേൽ ഗോത്രത്തിലെയും സംരക്ഷിക്കുന്നുണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞു, ഈ ഗോത്രം എന്ന് പറയുന്ന വാക്ക് ബൈബിളിൽ 360 ഭാഗത്ത് പറയുന്നുണ്ട്. ഗോത്രമെന്നോ ഗോത്രങ്ങൾ എന്നോ പറയുന്നുണ്ട്. ഓക്കെ, അതിനകത്തെങ്ങും തന്നെ ഇസ്രായേലിന് വെളിയിലുള്ള ഗോത്രങ്ങളെ പറയുന്നില്ല. നമുക്കപ്പോൾ ന്യായമായ സംശയം തോന്നും, ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലപിക്കും എന്നല്ലേ പറയുന്നത്. ഇത് വെളിപ്പാട് പുസ്തകത്തിൽ ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും എന്നെഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ്? സക്കറിയ പ്രവചനത്തിൽ പറയുന്നതാണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ്. ഞാൻ ദാവീദിന്മേലും യെരുശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും, തങ്ങൾ കുത്തിയവങ്കിലേക്ക് അവർ നോക്കും, ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെ ചൊല്ലി വിലപിക്കും, ആദ്യജാതനെക്കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവർ അവനെ ചൊല്ലി വ്യസനിക്കും. പിന്നെ നമുക്കറിയാം കുലം കുലമായിട്ട് അവർ വിലപിക്കുമെന്നറിയാം അല്ലേ. ശേഷിച്ചിരിക്കുന്ന കുലങ്ങളൊക്കെയും അതത് കുലം പ്രത്യേകം അവരുടെ സ്ത്രീധനവും പ്രത്യേകം വിലപിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഭൂമിയിലെ സകല ഗോത്രം എന്ന് പറയുന്നത് ഞാനും നിങ്ങളും അടങ്ങുന്ന ഗോത്രമല്ല. ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾ യേശുവിനെ കണ്ട് വിലപിക്കുന്ന കാര്യമാണ്. ഭൂമിയിലെ ഗോത്രം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഭൂമിയിലെ 12 ഗോത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗോത്രം എന്ന് പറയുന്ന വാക്ക് ബൈബിളിൽ ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾക്ക് വെളിയിലെങ്ങും പറയുന്നില്ല. ഇനി ഇതിൻ്റെ കോണ്ടെക്സ്റ്റോടെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെങ്ങനെയാണ് ഈ സംഭവം. അതായത് ഭാവി കാലത്ത് സകല ജാതികളിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നും വംശങ്ങളിൽ നിന്നുള്ള ആ പുരുഷാരം എങ്ങനെയാണ് ഇസ്രായേലിൽ വരുന്നതെന്നുള്ളതോടെ മനസ്സിലാക്കാം. ഞാൻ ആദ്യം പറഞ്ഞു, ഭാവിയിൽ യെരുശലേം ദേവാലയം പണിയുമ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഉള്ളവർ ആ യെരുശലേം ദേവാലയത്തിൽ അവരെ ആരാധിക്കാൻ വരും അല്ലേ. അപ്പോഴാണ് ദൈവം അവരുടെ മേൽ ന്യായവിധി നടത്തുന്നതെന്നുള്ളത് നമുക്കറിയാം. എസ്കേൽ പ്രവചനം 22 പറയുന്നു, മനുഷ്യപുത്ര ഇസ്രായേൽ ഗ്രഹമൊക്കെയും എനിക്ക് കിട്ടമായി തീർന്നിരിക്കുന്നു, അവരെല്ലാവരും ഉലയുടെ നടുവിൽ താമ്രവും വെളുത്തിരിയവും ഇരുമ്പും കറുത്തിയവും തന്നെ അവർ വെള്ളിയുടെ കിട്ടമായി തീർന്നിരിക്കുന്നു. അതായത് ഇരുമ്പിന് തുരുമ്പ് എന്ന് പറയുന്നത് പോലെ ആയിരിക്കുന്നു. അതുകൊണ്ട് യഹോവയ കർത്താവ് ഇപ്രകാരമല്ല ചെയ്യുന്നു, നിങ്ങളെല്ലാവരെയും കിട്ടമായി തീർന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ നിങ്ങളെ യെരുശലേമിൻ്റെ നടുവിൽ കൂട്ടും, വെള്ളിയും താമ്രവും ഇരുമ്പും കറുത്തിയവും വെളുത്തിയവും ഉലയുടെ നടുവിലിട്ടത് ഊതി ഉരുക്കുന്ന പോലെ ഞാൻ എൻ്റെ കോപത്തിലും എൻ്റെ ക്രോധത്തിലും നിങ്ങളെ കൂട്ടിയൊരുക്കും. അപ്പോൾ യെരുശലേമിൽ വെച്ചാണ് ഈ ട്രിബുലേഷൻ വരുന്നത്. AD 70 ഇതുപോലെ അവർ യെരുശലേം ദേവാലയത്തിൽ ഉത്സവത്തിന് വന്നിരുന്നവരാണ് ഈ ന്യായവിധിക്ക് ഇടയായത്. ഞാൻ നിങ്ങളെ കൂട്ടി എൻ്റെ ക്രോധാഗ്നി നിങ്ങളുടെ മേൽ ഊതും, അങ്ങനെ നിങ്ങൾ അതിൻ്റെ നടുവിൽ ഉരുകിപ്പോകും, ഉലയുടെ നടുവിൽ വെള്ളി ഉരുകുന്നത് പോലെ നിങ്ങൾ അതിൻ്റെ നടുവിൽ ഉരുകിപ്പോകും, യഹോവയെ ഞാൻ എൻ്റെ ക്രോധം നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയും. ഇനി ലേവ്യ പുസ്തകത്തിൽ ദൈവവരുമായിട്ട് ഉടമ്പടി ചെയ്യും. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് ആവർത്തന പുസ്തകം 28 ലേവ്യ പുസ്തകം 26 ഉടമ്പടി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ഉടമ്പടിയിൽ ഇന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ യഹോവയെ ഉപേക്ഷിക്കുമ്പോൾ ഞാൻ നിങ്ങളെ പട്ടണങ്ങൾ ഒന്നിച്ചു കൂടുമ്പോഴാണ് ന്യായവിധി വരുത്തുന്നതെന്ന് പറഞ്ഞിട്ടു. AD 70 ഇത് തന്നെയാണ്, നെബുക്കദ്നേസർ രാജാവിൻ്റെ കാലത്ത് ഇത് തന്നെയാണ്, ഉത്സവത്തിന് വരുന്ന ജനത്തെയാണ് സംഹരിക്കുന്നത്. എൻ്റെ നിയമത്തിൻ്റെ പ്രതികാരം നടത്തുന്ന വാൾ ഞാൻ നിങ്ങളുടെ മേൽ വരുത്തും. നിയമം എന്ന് പറയുന്നത് ദൈവം ഇസ്രായേലുമായിട്ട് ചെയ്തിരിക്കുന്ന നിയമം. അപ്പോൾ അതിനകത്ത് പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് തെറ്റിക്കുമ്പോൾ പ്രതികാരത്തിൻ്റെ വാൾ വരുത്തും. യേശുക്രിസ്തു പറഞ്ഞു ആ ദിവസം പ്രതികാര ദിവസം അത്ര എന്ന് പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ പട്ടണങ്ങളിൽ ഒന്നിച്ചു കൂടുമ്പോൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ മഹാമാരി അയക്കും. നമ്മൾ കാണുന്നുണ്ട് വെളിപ്പാട് ദിവസം 6 മഹാമാരി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ കോണ്ടെക്സ്റ്റ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇവർ സകല ജാതിയിൽ നിന്നും ഗോത്രത്തിൽ നിന്നും വംശത്തിൽ നിന്നും വന്ന ആൾക്കാരാണ്. അപ്പോസ്തല പ്രവൃത്തി 2 ഇവർ ഉത്സവത്തിന് വരുന്ന ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ കാണുന്നുണ്ട് അല്ലേ. ഏകദേശം 18 രാജ്യങ്ങളിൽ നിന്ന് അപ്പോസ്തല പ്രവൃത്തി 2 പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവിടെ ആൾ കൂടിയായിട്ട് നമുക്കറിയാം. അന്ന് അവിടെ നടന്ന അത്ഭുതം ആരൊക്കെയാണ് കണ്ട്, അവരെന്താണ് അവിടെ കണ്ടത്? താന്താൻ്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്ന് പോയി, എല്ലാവരും ഭ്രമിച്ച് ആശ്ചര്യപ്പെട്ടു. ഈ സംസാരിക്കുന്നവരെല്ലാവരും ഗലീലക്കാരല്ലോ. പിന്നെ അങ്ങോട്ട് പറയുകയാണ് അവരേതൊക്കെ ദേശത്തിൽ നിന്നാണ് വന്നത്. നാം ഈ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്ന് പറയുമ്പോൾ അവിടെന്താ ഉദ്ദേശിക്കുന്നത്? സകല ഗോത്രത്തിലെ ആൾക്കാരോടുണ്ടോ? ഉണ്ട്. സകല ജാതിയിൽ നിന്നാണോ വന്നു വന്നിരിക്കുന്നത്? ഉണ്ട്. സകല ഗോത്രം, ജാതി, വംശം, പുരുഷാരം എല്ലാം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഭാവിയിൽ ഒരു തനിയാവർത്തനം കൂടെ ഉണ്ടാകും. ഭാവി കാലത്ത് ഈ സംഭവങ്ങൾ എങ്ങനെയാണ് നടക്കുന്നതെന്നറിയാൻ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ എന്താണ് നടന്നതെന്നുള്ളത് നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം. നെബുക്കദ്നേസറിൻ്റെ കാലത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ചാണ് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് വായിക്കാം. അവൻ തൻ്റെ ദൈവമായ യഹോവയ്ക്ക് അനിഷ്ടമുള്ളത് ചെയ്തു. യഹോവയുടെ വായിൽ നിന്ന് വചനം പ്രസ്താവിച്ച് യിർമ്യാ പ്രവാചകൻ്റെ മുൻപിൽ തന്നെത്താൻ താഴ്ത്തിയില്ല. ഓക്കെ, യഹൂദയിലെ രാജാവിൻ്റെ കാര്യമാണ് പറയുന്നത്. അവനെക്കൊണ്ട് ദൈവനാമത്തിൽ സത്യം ചെയ്തിരുന്ന നെബുക്കദ്നേസർ രാജാവിനോട് അവൻ മത്സരിച്ച് ശാഠ്യം കാണിക്കുകയും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയിലേക്ക് തിരിയാതെ വണ്ണം തൻ്റെ ഹൃദയം കഠിനമാക്കുകയും ചെയ്തു. പുരോഹിതന്മാരിൽ പ്രധാനികളൊക്കെയും ജനവും ജാതികളുടെ സകല മ്ലേച്ഛതകളും പോലെ വളരെ അകൃത്യം ചെയ്തു. യെരുശലേമിൽ യഹോവ വിശുദ്ധീകരിച്ചിരിക്കുന്ന അവൻ്റെ ആലയത്തെ അശുദ്ധമാക്കി. ഇനി ഭാവിയിൽ ഇതുതന്നെയല്ലേ നടക്കുന്നത്? അവർ ജാതികളുമായിട്ട് ഇടകലരുകയും ആൻറ്റിക്രൈസ്റ്റുമായിട്ട് സമാധാന ഉടമ്പടി ചെയ്യുകയും ഒക്കെ ചെയ്യും.
എരിശിലേമിൽ യഹോവ വിശുദ്ധീകരിച്ചിരിക്കുന്ന അവൻ്റെ ആലയത്തെ അശുദ്ധമാക്കിയെങ്കിൽ ഇനി ഭാവി കാലത്ത് അതിവിശുദ്ധ സ്ഥലത്ത് പ്ലേശ വിഗ്രഹം വെക്കുകയും അത് 666 സംഖ്യ കൊടുക്കുകയും ചെയ്യും. അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയ്ക്ക് തൻ്റെ ജനത്തോടും തൻ്റെ നിവാസത്തോടും സഹതാപം തോന്നിയിട്ട് ജാഗ്രതയോടെ തൻ്റെ ദൂതന്മാരെ അവരുടെ അടുക്കൽ അയച്ചു. അവരോ ദൈവത്തിൻ്റെ ദൂതന്മാരെ പരിഹസിച്ച് അവൻ്റെ വാക്കുകളെ നിരസിച്ച് ഉപശാന്തി ഇല്ലാതാകവണ്ണം യഹോവയുടെ കോപം തൻ്റെ ജനത്തിന് നേരെ ഉജ്ജ്വലിക്കുവോളം പ്രവാചകന്മാരെ നിന്ദിച്ചു കളഞ്ഞു. ഇനി ഭാവി കാലത്ത് 2 പ്രവാചകന്മാരെ വരുമ്പോൾ അവരെ നിന്ദിക്കുക മാത്രമല്ല കൊന്നുകളയുകയും ശവം അടക്കാൻ സമ്മതിക്കുകയും ചെയ്യാതിരിക്കും. അപ്പോഴെന്താ ദൈവത്തിൻ്റെ ക്രോധം അവരുടെ മേൽ വരും അല്ലേ? അതുകൊണ്ട് അവൻ കൽദയരുടെ രാജാവിനെ അവരുടെ നേരെ വരുത്തി, ആര്? നെബൂഖദ്നേസർ രാജാവിനെ. അവൻ അവരുടെ യൗവനക്കാരെ അവരുടെ വിശുദ്ധ മന്ദിരമായ ആലയത്തിങ്കിൽ വെച്ച് വാളുകൊണ്ട് കൊന്നു. യൗവനക്കാരെയോ കന്യകയോ വൃദ്ധനെയോ കിഴവനെയോ ആദരിക്കാതെ അവരെയൊക്കെയും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ദേവാലയത്തിലെ ചെറുതും വലുതുമായ ഉപകരണങ്ങളൊക്കെയും യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരവും രാജാവിൻ്റെ അവൻ്റെ പ്രഭുക്കന്മാരുടെ ഭണ്ഡാരവും എല്ലാം അവൻ ബാബേലിലേക്ക് കൊണ്ടുപോയി. ആൻറ്റിക്രൈസ്റ്റ് ദേവാലയം ഇതുപോലെ നശിപ്പിക്കുമെന്ന് നമുക്കറിയാം. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായിപ്പോകും. ആൻറ്റിക്രൈസ്റ്റ് അടിമയാക്കിയും കൊണ്ടുപോകും. എന്താണോ നെബൂഖദ്നേസർ രാജാവ് ചെയ്തത് അതെല്ലാം ഭാവി കാലത്ത് ആൻറ്റിക്രൈസ്റ്റും ചെയ്യും. അപ്പോഴതിൻ്റെ ആ പ്ലോട്ട് മനസ്സിലായോ? അന്ന് സകല യഹൂദന്മാരും സകല ഭാഷയിൽ നിന്നും സകല ഗോത്രത്തിൽ നിന്നുള്ള യഹൂദന്മാരന്ന് യെരുശലേമിൽ കൂടി വരുമ്പോഴാണ് ഈ ന്യായവിധി നടക്കുന്നത്. ഇനിയും ഇത് സംഭവിച്ചു കഴിഞ്ഞിട്ട് വിലാപങ്ങളുടെ പുസ്തകത്തിൽ ജെറമിയ ഇത് പറയുന്നത് നമുക്ക് വായിക്കാം. എൻ്റെ നടുവിലെ സകല ബലവാന്മാരെയും കർത്താവ് നിരസിച്ച് കളഞ്ഞു. എൻ്റെ യൗവനക്കാരെ തകർത്ത് കളയേണ്ടതിന് അവൻ എൻ്റെ നേരെ ഒരു ഉത്സവ യോഗം വിളിച്ചു കൂട്ടി. മുമ്പ് ലെവ്യ പുസ്തകം 26 അധ്യായത്തിൽ നമ്മൾ വായിച്ചു, എൻ്റെ നിയമത്തിൻ്റെ പ്രതികാരം നടത്തുന്ന വാൾ ഞാൻ നിങ്ങളുടെ മേൽ വരുത്തും. നിങ്ങൾ നിങ്ങളുടെ പട്ടണങ്ങളിൽ ഒന്നിച്ചു കൂടുമ്പോൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ മഹാമാരി അയക്കും, ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും എന്ന് നമ്മൾ വായിച്ചു. ഇവിടെ നമ്മൾ വായിക്കുന്നു, എൻ്റെ യൗവനക്കാരെ തകർത്ത് കളയേണ്ടതിന് അവൻ എൻ്റെ നേരെ ഒരു ഉത്സവ യോഗം വിളിച്ചു കൂട്ടി. യഹൂദാപുത്രിയായ കന്യകയെ കർത്താവ് ചക്കിലിട്ട് ചവിട്ടിക്കളഞ്ഞിരിക്കുന്നു. ഇനി ആമോസിൻ്റെ പ്രവചനത്തെ വായിക്കുകയാണ്. ആമോസ്, നീ എന്ത് കാണുന്നുവെന്ന് അവൻ ചോദിച്ചതിന് ഒരു കൊട്ട പഴുത്ത പഴം എന്ന് ഞാൻ പറഞ്ഞു. യഹോവ എന്നോട് അരുളി ചെയ്തത്, എൻ്റെ ജനമായ ഇസ്രായേലിന് പഴുപ്പ് വന്നിരിക്കുന്നു, ഞാൻ ഇനി അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല. അന്നാളിൽ, അതായത് ഭാവി കാലത്ത്, മന്ദിരത്തിലെ ഗീതങ്ങൾ മുറവിളിയാകുമെന്ന് യഹോവയ കർത്താവിൻ്റെ അരുളപ്പാട്. ശവ അനുമതി എല്ലായിടത്തും അവയെ എറിഞ്ഞു കളയും. ഓക്കെ, അപ്പോൾ ഇതെന്താണോ പണ്ട് നടന്നത് അതുപോലെ തന്നെയാണ് ഭാവി കാലത്ത് നടക്കുന്നത്. അപ്പോൾ സകല ഗോത്രത്തിലും ജാതിയിലും ഭാഷയിൽ നിന്നുള്ള യഹൂദന്മാർ ഒരിക്കൽ കൂടെ ഉത്സവത്തിന് കൂടുമ്പോൾ അവിടെ ന്യായവിധി വരികയാണ്. മുന്നോട്ട് വായിക്കാം ആമോസിൻ്റെ പ്രവചനത്തിൽ, അന്നാളിൽ ഞാൻ ഉച്ചയ്ക്ക് സൂര്യനെ അസ്തമിപ്പിക്കുകയും പട്ടാപ്പകൽ ഭൂമിയെ ഇരുട്ടാക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ ഉത്സവങ്ങളെ ദുഃഖമായും നിങ്ങളുടെ ഗീതങ്ങളെ വിലാപമായും മാറ്റും. ഏത് അരയിലും രട്ടും ഏത് തലയിലും കഷണ്ടി വരുത്തും. ഞാനതിന് ഏകജാതനെക്കുറിച്ചുള്ള വിലാപം പോലെയും അവസാനത്തെ കയ്പുള്ള ദിവസം പോലെയും ആക്കുമെന്ന് യഹോവേ കർത്താവിൻ്റെ അരുളപ്പാട്. ഇത് തന്നെയല്ലേ മത്തായി സുവിശേഷം 24 നമ്മൾ കാണുന്നത്. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതെ ഇരിക്കും. ഇവിടെ നമ്മൾ വായിച്ചു ഉത്സവത്തിൻ്റെ സമയത്താണ് ദൈവം ന്യായം വിധിക്കുന്നത്. അപ്പോൾ വചനത്തെ അതിൻ്റെ ടോട്ടാലിറ്റി പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, റാപ്ചർ നടന്നതിന് ശേഷം രക്ഷയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു രക്ഷാകര പദ്ധതി ദൈവം വെച്ചിട്ടില്ല. പിന്നെ ഇവിടെ നമ്മൾ കാണുന്നത് സകല ജാതി ഗോത്രം വംശം ഭാഷ എന്ന് പറയുന്നത് യഹൂദന്മാർ, എല്ലാ ഭാഷ പറയുന്ന യഹൂദന്മാർ ഇന്ന് ഇസ്രായേലിൽ വന്നിട്ടുണ്ട്. അതാണ് അപ്പം ന്യായമായിട്ടൊരു സംശയം ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ യഹൂദൻ എന്ന് പറയുന്ന എല്ലാം കൂടെ 2 കോടി ജനം പോലും തികച്ചില്ല. ലോകത്തുള്ള യഹൂദന്മാർ മുഴുവനും കൂട്ടിയാലും 2 കോടി ജനം പോലും ഇല്ല. പിന്നെ എന്താണ് ഇവിടെ ആർക്കും എണ്ണിക്കൂടാത്ത മഹാപുരുഷാരം എന്നുള്ളത് ദൈവം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ പറയാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.